കൊല്ലുമ്പോഴും ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുമ്പോഴും വിശേഷ ദിവസം തന്നെ തിരഞ്ഞെടുക്കുന്ന തന്ത്രം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ആർഎസ്എസുകാർ. കാലങ്ങളായുള്ള തന്ത്രമാണത്. പിറ്റേന്ന് പത്രം ഇറങ്ങില്ലെന്നൊരു സൗകര്യം അതിനുണ്ട്. ഉൾപേജുകളിലെ അപ്രധാന വാർത്തയായി ആ സംഭവം അകാലചരമം പ്രാപിക്കുമെന്നും വിശേഷ ദിവസങ്ങളുടെ ആലസ്യത്തിൽ മയങ്ങിക്കിടക്കുന്ന മനുഷ്യരത് പാടെ അവഗണിക്കുമെന്നുമുള്ള പ്രാകൃത ചിന്തയാണ് അതിനു പിന്നിൽ. ഉത്സവ കാഴ്ചകൾക്കിടയിൽ ഇത് ചർച്ച ചെയ്യാനൊന്നും ചാനലുകാർക്കും സമയമുണ്ടാവില്ല. കൊല്ലപ്പെട്ടതും ആക്രമണത്തിനിരയായതും ഇടതുപക്ഷക്കാരനാണെങ്കിൽ പിന്നെ ഒരു കരുണയും വേണ്ട എന്ന നിലപാടുള്ള മാധ്യമങ്ങളും, അവർ കൊല്ലപ്പെടേണ്ടവരാണെന്ന നിലപാടാണ് മാധ്യമങ്ങൾക്ക്. സിപിഎം പ്രവർത്തകരും നേതാക്കളും ഒരുപോലെ ആർഎസ്എസിന്റെ ഉന്മൂലന പദ്ധതികളുടെ ഇരകളാണ്. നേതാക്കളെ ഇല്ലാതാക്കാൻ ആക്രമികൾ തെരഞ്ഞെടുക്കുന്നത് ആഘോഷ ദിനങ്ങളുമാണ്. റിപ്പബ്ലിക് ദിനത്തിലാണ് കിടക്കപ്പായിൽ നിന്നും വലിച്ചിഴച്ച് മാതാപിതാക്കളുടെ മുന്നിലിട്ട് കെ വി സുധീഷിനെ കൊലപ്പെടുത്തിയത്. പി ജയരാജനെ തുണ്ടം തുണ്ടമായി വെട്ടിനുറുക്കി മൃതപ്രായനാക്കിയത് തിരുവോണനാളിലും. ആയിരത്തി റിപ്പബ്ലിക് ദിനം പുലർന്നത് SFI സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയും കേന്ദ്ര കമ്മിറ്റി അംഗവുമായ കെ വി സുധീഷിന്റെ കൊലപാതക വാർത്തയുമായിട്ടാണ്. കണ്ണൂർ ജില്ലയിൽ ഏറ്റവും കരുത്തുണ്ടെന്ന് ആർഎസ്എസ് അവകാശപ്പെടുന്ന തൊക്കിലങ്ങാടിയിലാണ് ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്ന സുധീഷിന്റെ നാട്. കണ്ണൂരിലെ സംഘപരിവാർ ആക്രമണങ്ങളുടെ എല്ലാം ഉറവിടവും നിയന്ത്രണ കേന്ദ്രവും തൊക്കിലങ്ങാടിയിലായിരുന്നു. ആർഎസ്എസിന്റെ ആധിപത്യമുള്ള തൊക്കിലങ്ങാടിയിൽ ചെങ്കൊടി ഉയർന്നതും ജനങ്ങൾ അതിനു കീഴിൽ അണിനിരന്നതും വർഗീയ ഫാസിസ്റ്റുകൾക്ക് അംഗീകരിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. തൊക്കിലങ്ങാടിയിലെ നിരന്തരമായ ആർഎസ്എസ് ആക്രമണങ്ങളെയെല്ലാം അതിജീവിച്ച് സിപിഐഎം വളർന്നു. പ്രദേശത്തെ ഏറ്റവും ജനപിന്തുണയുള്ള പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിലേക്കാണ് സർവാദരണീയനായി സുധീഷ് വളർന്നുവന്നതും സംസ്ഥാനത്തെമ്പാടും അറിയപ്പെടുന്ന അംഗീകരിക്കുന്ന നേതാവായി സുധീഷ് ഉയരുന്നതും BJP RSS നേതൃത്വത്തിന് സഹിക്കാവുന്നതായിരുന്നില്ല. ജനുവരി 26 ഒരു നിമിത്തം മാത്രമായിരുന്നു. SFI പ്രവർത്തനമായി ഇടുക്കിയിൽ നിന്ന് തിരിച്ചുവന്ന് യാത്രാക്ഷീണത്തോടെ കിടന്നിറങ്ങുകയായിരുന്ന സുധീഷിനെ തേടി RSS കൊലയാളി സംഘം റിപ്പബ്ലിക് ദിനം പുലരും മുമ്പ് വീട് വളഞ്ഞു. വീടിന്റെ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്തുകയറിയ RSS സംഘം സുധീഷിനെ കിടക്കപ്പായിൽ നിന്നും വലിച്ചിഴച്ചാണ് കൊത്തിനുറുക്കിയത്. തടുക്കാൻ ചെന്ന സുധീഷിന്റെ അച്ഛൻ നാണുവിന്റെയും കൈക്ക് വെട്ടേറ്റു. അമ്മ നളിനി ബോധരഹിതയായി. SFI ഇന്നും തീരാ നഷ്ടവും ദുഃഖവുമാണ് KV സുധീഷ് എന്ന രക്തസാക്ഷി. അസാധാരണമായ മനക്കരുത്തുകൊണ്ടും കൃത്യസമയത്തുള്ള ചികിത്സ കൊണ്ടും മാത്രം മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് നടന്നുകയറിയ ആളാണ് CPM സംസ്ഥാന കമ്മിറ്റി അംഗമായ PJ 1999 ഓണനാളിലാണ് PJ കതിരൂരിലെ വീട്ടിൽ കയറി RSSുകാർ തുണ്ടം തുണ്ടമായി വെട്ടിയത്. വെട്ടേറ്റു ചിതറിയ വിരലുകളും തുന്നിച്ചേർത്ത ശരീരഭാഗങ്ങളുമായി ചലനശേഷി നഷ്ടപ്പെട്ട വലം കൈക്ക് പകരം ഇടംകൈയിൽ ചെങ്കൊടിയേന്തി പോരാട്ട വീര്യം ചോരാതെ മുന്നിലുണ്ട് ഇപ്പോഴും PJ. വെട്ടേറ്റ് ചോരയിൽ കുളിച്ച് കുളിമുറിയിൽ കിടന്ന ജയരാജനെ മണിക്കൂറുകൾക്കകം തന്നെ എറണാകുളത്തെ ആശുപത്രിയിൽ എത്തിച്ചതുകൊണ്ട് മാത്രമാണ് രക്ഷിക്കാനായത്. അവിടെ 13 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയ. പലപ്പോഴും ബോധം വന്നും പോയുമിരുന്നു. 17 മുറിവുകളും ഡോക്ടർമാർ തുന്നിക്കെട്ടി. അറ്റുതൂങ്ങിയ കൈ തുന്നിച്ചേർക്കുവാൻ വൈകിയിരുന്നുവെങ്കിൽ സ്ഥിതി വ്യത്യസ്തമായേനെ. ശസ്ത്രക്രിയ ഒരൽപ്പം വൈകിയിരുന്നുവെങ്കിൽ കാലിനും ചലനശേഷി നഷ്ടപ്പെടുമായിരുന്നു. ഓപ്പറേഷന് ശേഷമുള്ള രണ്ടാമത്തെ ദിവസമാണ് ശരീരത്തിലും തലയിലും മറ്റും കട്ടപിടിച്ച രക്തം തുടച്ചു മാറ്റുന്നത്. രക്തം തുടയ്ക്കുമ്പോൾ എന്തോ തടയുന്നതുപോലെ നഴ്സിന് തോന്നി. പിന്നീടുള്ള സൂക്ഷ്മ പരിശോധനയിലാണ് അത് ഒരു ആണിയുടെ മൊട്ടാണെന്ന് കണ്ടെത്തിയത്. പൂർത്തിയാകാത്ത ദൗത്യം നിർവഹിക്കുവാൻ RSS ജയരാജന്റെ പിന്നാലെയുണ്ട് ഇപ്പോഴും. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ രാജ്നാഥ് സിംഗ് കണ്ണൂരിലെത്തി RSS BJP നേതൃത്വം ഗൂഢാലോചന നടത്തി ജയരാജനെ തുറങ്കിലടക്കാൻ ശ്രമിച്ചു. CBI അതിനെ ചട്ടുകവുമാക്കി. ഇന്നും RSSന്റെ ഹിറ്റ് ലിസ്റ്റിലാണ് PJ. കോൺഗ്രസുമായി ഗൂഢാലോചന നടത്തിയാണ് പല ഓപ്പറേഷനുകളും കണ്ണൂരിൽ RSS നടത്തുന്നത്. കോൺഗ്രസ് നേതാവ് കെ സുധാകരന്റെ ഗുണ്ടാ സംഘത്തിലുള്ളവർ പലരും RSSുകാരാണ്. വ്യവസായ മന്ത്രി EP ജയരാജനെ 1995 ഏപ്രിൽ ചണ്ഡീഗഢിൽ നിന്ന് CPM പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞു മടങ്ങവേ രാജധാനി ട്രെയിനിൽ വെച്ച് വെടിവെച്ച് കൊലപ്പെടുത്താൻ സുധാകരൻ കൊട്ടേഷൻ നൽകിയ സംഘത്തിലുള്ളവർക്ക് വ്യക്തമായ RSS ബന്ധമുണ്ടായിരുന്നു. KV സുധീഷിനെ കൊലപ്പെടുത്തിയ RSS അക്രമി സംഘത്തിലെ പ്രതി പേട്ട ദിനേശനും വിക്രം ചാലിൽ ശശിയും തന്നെയായിരുന്നു EP വധശ്രമക്കേസിലും പ്രതികൾ. CPM പ്രവർത്തകരെയും നേതാക്കളെയും ഉന്മൂലനം ചെയ്യാൻ RSSന് പിന്തുണയുമായി കോൺഗ്രസ് ഉണ്ടെന്ന ശക്തമായ തെളിവുകളാണ് ഇപ്പറഞ്ഞത്. ഒരേ സമയം RSSനും
കോൺഗ്രസ് നേതാവ് സുധാകരനും വേണ്ടി കൊലപാതകം നടത്താൻ തയ്യാറായി വന്ന ശശിയും ദിനേശനും കയ്യറപ്പു തീർന്ന ക്രിമിനലുകൾ തന്നെയായിരുന്നു.